എല്ലാവർക്കും നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളെ കാണാൻ വന്ന്. അപ്പൊ പുള്ളിയുടെ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പൊ പല വീഡിയോസ് പുള്ളി കണ്ടു, സെർച്ച് ചെയ്തു. അങ്ങനെ ഞാൻ സൗദിയിലുണ്ടെന്ന് പുള്ളിക്ക് മനസ്സിലായി. പുള്ളിയും സൗദിയിലെ ഒരു കമ്പനി ജോലി ചെയ്യാണ്. അങ്ങനെ ഇന്ന് എന്നെ കാണാൻ വന്നു. എനിക്ക് ഒത്തിരി സന്തോഷമായി, പുള്ളിക്കാരനും ഒത്തിരി സന്തോഷമായി. പുള്ളിക്കാരന്റെ എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങളോട് ഷെയർ ചെയ്യും. അപ്പം എന്താണ് പേര്? എന്റെ പേര് മനു. മനു എവിടെ? മനു നാട്? ഞാൻ റാന്നി പത്തനംതിട്ടക്കാരനാണ് ഈ മനു. എന്റെ തൊപ്പിയൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ തൊപ്പിയൊക്കെ ഉണ്ടല്ലോ പുള്ളിക്കാരൻ കൊണ്ടുപോകുന്നൊക്കെയാ പറയുന്നത്. പിന്നെ ഞാൻ കൊടുക്കത്തില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും വേണ്ടി നമ്മുടെ ഒത്തിരി മച്ചാന്മാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഞാനിതുപോലെ ഇവിടെ ഡ്രൈവറാണ്. അപ്പൊ ഇങ്ങനെ ആശാന്റെ വീഡിയോ ഒക്കെ കണ്ടു. ആശാന്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോ ആശാനെ ഒന്ന് കാണണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ആശാനെ ഇതുപോലെ വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ അയച്ച് നമ്പറൊക്കെ സംഘടിപ്പിച്ചു. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു എന്താണ് ആശാൻ നമ്മളോട് അങ്ങനെ വലിയ സപ്പോർട്ടൊന്നും ഉണ്ടാവത്തില്ല, നമ്മളെ ഇങ്ങനെ തഴഞ്ഞൊക്കെ വിടുമെന്നാണ് വിചാരിച്ചത്. അല്ല, പൊതുവെ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നവരൊന്നും അങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ ആരെയും അങ്ങനെ മെസ്സേജ് ഒക്കെ അയക്കുമ്പോ അതൊരു ബുദ്ധിമുട്ടല്ലേ. ചെറിയ ആൾക്കാരാണ്, നിങ്ങളെ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരില്ലേ. അപ്പൊ അങ്ങനെ ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ എന്നാലും ഞാൻ വിളിച്ചപ്പം ഭയങ്കര സ്നേഹത്തോടെ നമ്മളോട് എന്താ പറയുന്ന വരാൻ പറയുകയും നമുക്ക് അടുത്തിരുന്നിട്ട് ഇതുപോലെ ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിക്കാനും വണ്ടിയെപ്പറ്റി കൂടുതൽ അറിയാനൊക്കെ സാധിച്ചു. അതൊക്കെ ഒരുപാട് സന്തോഷമായി. ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. പക്ഷേ നമ്മളെ നന്നായിട്ട് ആശാൻ ട്രീറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ഒരുപാട് ഇതെടുത്തു. പിന്നെ ഞാൻ ഒരിക്കലും ഈ ആശാന്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ്, ഒരു പ്രാവശ്യം ഈ വാഹനം വഴിയിൽ എന്തോ കേടായി കിടക്കുന്നൊരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ആശാനെ കോണ്ടാക്ട് ചെയ്തത്. ആ സമയത്ത് എടുത്തൊരു എഫേർട്ട് അത് ഭയങ്കര വലുതായിരുന്നു. ഞാൻ ആ സമയത്തൊക്കെ ചിന്തിച്ചു, നമുക്കിപ്പോൾ തന്നെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ തന്നെ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ വീഡിയോ പിടിക്കുക എന്ന് പറയുമ്പോൾ അതിലേറെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ പിടിച്ച് ഈ മരുഭൂമിയിൽ അറിയാമല്ലോ, ഈ സൗദിയിലൊക്കെ എന്ന് പറഞ്ഞാൽ 54-55 ഡിഗ്രിയൊക്കെയാണ് ചൂട്. ആ ചൂട് സമയത്തൊക്കെ ഇതുപോലെ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി, മറ്റുള്ളവർക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതിന് വേണ്ടി ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിക്കുക എന്ന് പറയുന്നൊരു വലിയൊരു കാര്യമാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. ഒരു ബിഗിനർ എന്ന നിലയ്ക്ക് എനിക്ക് ആശാന്റെ വീഡിയോസൊക്കെ ഒരുപാട് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ അപ്പോൾ ആശാന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരിഗണിക്കുക. ഓക്കെ, താങ്ക് യു. മനു നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഫുഡും ഒക്കെ ആയിട്ടാണ് വന്നത്. എനിക്ക് ഒത്തിരി സന്തോഷമായി. അദ്ദേഹം ദമാമിലാണ് ഇവിടെ, ഞാനിവിടെ ദമാമിൽ തന്നെയാണ്. ഇന്ന് ഉച്ചയ്ക്ക് നല്ല ഫുഡൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ കറിയും കാര്യങ്ങളും ഒക്കെ പുള്ളിക്കാരൻ കൊണ്ടുവന്നു. ഓക്കെ, എനിക്ക് ഒത്തിരി സന്തോഷമായി കൂട്ടുകാരൻ. അപ്പൊ ഓക്കെ മനു, താങ്ക് യു. അപ്പം വീണ്ടും അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ ഇങ്ങോട്ട് വരിക. കാര്യം നമ്മളൊക്കെ ഇവിടെ ഒറ്റയ്ക്കൊക്കെ ആണല്ലോ ഇരിക്കുന്നത്. നിങ്ങളൊക്കെ വരുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കുമായ ഒരു പ്രാവശ്യം ഞങ്ങളുടെ രണ്ടുപേരുടെയും താങ്ക്സ്, നന്ദി, നമസ്കാരം.